വൈജി എല്ലാവരും പേടിച്ചിരിക്കണോ? എന്തിന്? എന്ത് കാരണം കണ്ട? ഫൈവ് ജി പ്രശ്നമേ അല്ല, പ്രശ്നക്കാരനല്ല. ഈ ഫൈവ് ജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ഒരുപാട് രാജ്യങ്ങളിലെ ഫൈവ് ജി വന്നു. എവിടെയാ വിജയിച്ചത്? അതിനടുത്തടുത്ത് ടവറുകൾ വേണം. അതിന് കാശ് മുടക്കുന്നവൻ പത്തോ പതിനഞ്ചോ ആൾക്കാരുള്ളടത്ത് കൊണ്ടുപോയി ടവർ ഇതേന് മാത്രം അടുത്തടുത്ത് വെക്കുമോ? ഇല്ല. അത് മെട്രോ നഗരങ്ങൾ, വലിയ വലിയ നഗരങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ പോലും നമ്മൾ സൈറ്റിൽ കയറി നോക്കി അറിയാം ഫൈവ് ജി വിജയിച്ചാക്കുന്ന അല്ലെങ്കിൽ ഫൈവ് ജി ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങളിലാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതിൽ തന്നെ ആ രാജ്യങ്ങളിൽ തന്നെ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മേഖല മാത്രമാണ് ഫൈവ് ജി നിലവിലുള്ളൂ. ഉള്ള ഏരിയകളിലൊന്നുമില്ല. ഇപ്പം ഇന്ത്യ തന്നെ ഉദാഹരണം ഞാൻ അവിടെ ഇടുന്നുണ്ട്. നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് മലയാളത്തിലാക്കിയിട്ടാണ്, ഇംഗ്ലീഷിലല്ല. അതേപോലെ ഫൈവ് ജിയുടെ ഫ്രീക്വൻസികൾ നിലവിൽ ലേലം ചെയ്തിരിക്കുന്നത്, ഇന്ത്യയിലെ ലേലം ചെയ്തിരിക്കുന്നത് എവിടം തൊട്ട് എവിടം വരെയാണ്, അതേപോലെ ഇനി ലേലം ചെയ്യാനിരിക്കുന്നത്, അതേപോലെ നമ്മുടെ ഇപ്പോൾ സാറ്റലൈറ്റുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാറ്റലൈറ്റ് ഏതാണ്ട് 36°, 76°, 83°, 87°, 87.3°, 85°, 100.5°, 105°, 125°, 125°, 125°, 125°, 125°, 115°. ഈ സാറ്റലൈറ്റുകളൊക്കെ ആണല്ലോ കോമണായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്. അതിലെ ഫ്രീക്വൻസികൾ തുടങ്ങുന്ന എവിടുന്നാ എന്നുള്ള കാര്യം ഫ്രീക്വൻസിയുടെ ചാർട്ട് സൈസ് കിട്ടുന്നത്. അപ്പോൾ ഫൈവ് ജി ബാധിക്കുമെന്ന് നമുക്ക് നോക്കണം അവിടെ. പിന്നെ നിലവിൽ ഇപ്പം 37,000 താഴേക്ക് ഉള്ള ട്രാൻസ്പോണ്ടറുകൾ, സി നെറ്റ്വർക്ക്, സ്റ്റാർ ഇവരെല്ലാം മുകളിലേക്ക് കയറ്റിയിട്ടുണ്ട്. എന്തിനാ? അത് ബാധിക്കാതിരിക്കാൻ വേണ്ടിയില്ല മാറ്റിയേക്കുന്നത്. അപ്പോൾ അവരെല്ലാം മാറ്റിയതുപോലെ തന്നെ ഇനിയും കുറച്ച് ചാനലുകൾ അതിനകത്ത് കിടക്കുന്നുണ്ട്. നമുക്ക് ലിസ്റ്റ് നോക്കുമ്പോൾ അറിയാം, ലിസ്റ്റ് ഞാൻ ചുവടെ ചേർക്കുന്നുണ്ട്. അപ്പം അവിടം തൊട്ട് 37,000 താഴേക്കുള്ള ടി പികൾ കുറച്ച് ചാനലുകൾ മാത്രമുള്ളൂ. അതും കൂടെ അപ്പുറത്തേക്ക് മാറ്റുമ്പോൾ ആ പ്രശ്നം നമ്മളെ ബാധിക്കുന്നില്ല. നമ്മുടെ കേരളത്തിൽ നമുക്ക് തന്നെ അറിയാം, ഇപ്പം നേരെ ജവനെ 4G കിട്ടുന്നത് എവിടെയുണ്ടേ? പിന്നെ 5G അവസ്ഥ എന്താവും? ഏറ്റവും വലിയ നഗരമായിട്ടുള്ള നമ്മുടെ കൊച്ചി, എറണാകുളം, അവിടെയൊക്കെ 4G നന്നായിട്ട് കിട്ടുന്നുണ്ടോ? ശരിക്കും ഇല്ല. 5G വന്നാലും അവിടെ ഏറ്റവും കൂടുതൽ ആളുകളുള്ള എവിടെയാണോ ആ ഒരു ഭാഗത്ത് മാത്രമാണ് ബാധിക്കുക. ബാക്കിയുള്ള ജില്ലകളിലേ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ബാധിച്ചാൽ തന്നെയോ നമ്മുടെ മലയാളം ചാനലുകളെ ഒന്നിനെയും ബാധിക്കുന്നില്ല. പണ്ട് നമ്മൾ അനലോഗ് റിസീവറിൽ നിന്നും ഡിജിറ്റലായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ഡിഷ് ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞ് അവിടുന്ന് 84 ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ഉപേക്ഷിച്ചു. അവിടുന്ന് 84 നിന്ന് S2 വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് പേര് ഉപേക്ഷിച്ചു. ഇപ്പോൾ S2 കടത്തി വെട്ടി 5G വരാൻ പോകുന്നു എന്ന് പറയുന്നു. അതോടുകൂടി മൊത്തം കുളമാകുന്ന എല്ലാവരും പറയണേ. പക്ഷെ ഒരു കുളമാകാൻ പോകുന്നില്ല. ഒരിക്കലും ആരും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനും ഒരു മാർഗം കണ്ടെത്തും. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ. ഒരു പരിഹാരം നമ്മൾ ആലോചിച്ചാൽ, എന്ത് കാര്യത്തിനും ഒരു പരിഹാരമുണ്ട്, ശരിയല്ലേ? അപ്പം നമ്മുടെ 5G ഫ്രീക്വൻസി എവിടെയാണ് തുടങ്ങുന്നത്, ഗവൺമെൻറ് എങ്ങനെയാണ് കൊടുത്താക്കുന്ന 5G എവിടം തൊട്ട് തുടങ്ങാനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോ. അതേപോലെ ഓരോ സാറ്റലൈറ്റിലെ ഫ്രീക്വൻസികളും നമുക്ക് നോക്കിപ്പോ. അധികം എൻ്റെ മോന്ത കണ്ട് നിങ്ങളിരുന്ന് ബോറടിക്കണ്ട. ഓക്കെ, നിലവിൽ 5G ബാധിക്കുന്നത് 33,000 to 38,000 വരെ. അടുത്തടുത്ത് ടവർ ഉണ്ടെങ്കിലേ 5G സ്പീഡ് കൊടുക്കാൻ പറ്റുള്ളൂ എല്ലായിടത്തും. മുതൽ മുടക്കും കൂടുതലാണ്, അതുകൊണ്ട് എല്ലായിടത്തും 5G കൊടുക്കൽ നടക്കുകയില്ല. ഇത് കാണിച്ചാക്കുന്ന പോലെ ചെറിയൊരു പ്രശ്നം ഉണ്ട്. 38,000 മേളിൽ കയറിയാൽ നമ്മൾ കാലു വലി പിടിക്കും. ഇതാണ് 68°യിലെ നോക്കിക്കളുക, ഓരോ സാറ്റലൈറ്റിലെയും ഫ്രീക്വൻസികൾ നോക്കുക. ഫ്രീക്വൻസി നോക്കിയിട്ട് ഏതൊക്കെ TPകളെയാണ് ബാധിക്കുന്നതെന്ന് നിങ്ങൾ നോക്കുക. നമ്മുടെ മലയാളം ചാനലുകളെ ഒന്നിനെയും ബാധിക്കില്ല. ആരും ഒന്നുകൊണ്ടും ഭയപ്പെട വേണം തമ്പി.
അതിന് ഞാൻ ഗ്യാരണ്ടി, എനിക്ക് നിങ്ങൾ ഗ്യാരണ്ടി. ഫൈവ് ജി ആന്ധ്രാസ കൂന്ദ്രാസ പോകാൻ പറ പുല്ല്. എൻ്റെ ഈ കത്തിയുടെ ഇടയ്ക്കൂടും ടീപ്പികളും നിങ്ങൾ ശ്രദ്ധിച്ചു പോക്കണം കേട്ടോ. മിക്കവാറും എൻ്റെ എല്ലായിടത്തും ആയി വരുമ്പോഴത്തേനും 60 കൂടെ വരാനുള്ള സമയം ആയി കഴിയും. അതുകൊണ്ട് ആരും പേടിക്കണ്ട, നമ്മൾ ഇച്ചിരി സ്ലോ ആണല്ലോ എല്ലാ കാര്യത്തിലും. അങ്ങ് ആലപ്പുഴ വെള്ളപ്പൊക്കം ഉണ്ടോയെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ഈ ഇടുക്കിയിൽ നിന്നേ മുണ്ടും മുക്കി പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല കൂട്ടുകാരെ, നിങ്ങൾ ധൈര്യമായിട്ട് ട്രാക്ക് ചെയ്യുക, കാണ് കണ്ട് രസിക്ക്. അഥവാ പൊക്കണ്ടി വന്ന അന്നേരമല്ലേ, അന്നേരം നമുക്ക് തളിപ്പുറമ്പ് വരെ അങ്ങ് പൊക്കാമേ. പിന്നെ 38,000 മേളിലേക്കുള്ള കാര്യം ഇതുവരെ അനുമതി കൊടുത്തിട്ടില്ല, അത് കാരണം തന്നെ അത് നടക്കുകയില്ല. ഇന്ന് അധികം മണിക്കൂറുകൾ കൊന്നു കൊല വിളിക്കാതെ ആ വീഡിയോ അങ്ങ് തീർത്തല്ലേ, കുത്തിനേരെടുത്തില്ലല്ലോ. അപ്പം നമ്മൾ ഇനി അടുത്ത വീഡിയോ എന്താണെന്ന് ചോദിച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഹോട്ട് ബെഡ് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു 13 ഡിഗ്രി. അപ്പോൾ ഹോട്ട് ബെഡിൻ്റെ 13 ഡിഗ്രിയിൽ 13 FM എന്ന് പറഞ്ഞിട്ട് പുതിയ ഉപഗ്രഹം 2 ദിവസം കൂടെ കഴിഞ്ഞ 14 തീയതി വിക്ഷേപിക്കുകയാണ്. അത് കാരണമാണ് ആ വീഡിയോ ചെയ്യാത്തത്. ഒരു കാരണം, രണ്ടാമത്തെ കാരണം കാലാവസ്ഥ, കാലൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു, അതാണ് രണ്ടാമത്തെ കാരണം അത് ചെയ്യാത്തത്. പിന്നെ നമ്മൾ സണ്ണിൻ്റെ ഡിഷിൽ 70, 75, 45 ഇതെല്ലാം ഒന്ന് ക്ലാപ്പ് ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നു, അതും ചെയ്യും, ചെയ്യാതിരിക്കുകയല്ല. ഇച്ചിരി പച്ചിരിക്കുള്ള പണി നമ്മൾ പണിയാൻ പോയതായിരുന്നു, അത് കാരണം ചെറിയ ഒരു കുറച്ച് പണികൾ കിട്ടി, അപ്പോൾ അതങ്ങ് ചെയ്തുകൊണ്ടിരുന്നു. അത് കാരണമാണ് വരാത്തത്, ഒന്നും തോന്നരുത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണണം, കാണാം.